Hi friends, the Honest Malabarian എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് IFB സോളോ മൈക്രോവേവ് ഓവൻ ആണ്. അപ്പോൾ അതിന്റെ മോഡൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സോളോ മൈക്രോവേവ് ഓവന്റെ മെയിൻ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു കേക്ക് ബേക്കിങ്ങിന് വേണ്ടിയിട്ടൊന്നും ഒരു സോളോ മൈക്രോവേവ് ഓവനെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടത്തില്ല. അപ്പോൾ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഫുഡ് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളം നീരാവിയാക്കാൻ വേണ്ടിയിട്ട്, ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് സോളോ മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് IFBയുടെ ഈ മോഡലിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇതാണ് അതിൻ്റെ ബോക്സ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും IFBയുടെ സോളോ മൈക്രോവേവ് ഓവനിന്. അതിനുശേഷം അതിൻ്റെ ഓരോ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. 20 ലിറ്റർ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വന്നിരിക്കുന്നത് വിത്ത് മാനുവൽ കൺട്രോൾ എന്ന് പറയുമ്പോൾ നോബാണ് വരുന്നത്, അല്ലാതെ ഡിസ്പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. 35 മിനിറ്റാണ് കിച്ചൺ ടൈം ഉള്ളത്. ഇതിന് മാക്സിമം 35 മിനിറ്റ് വരെയാണ് മാക്സിമം ടൈം ഉള്ളത്. കുക്കിംഗ് എൻഡ് സിഗ്നൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഡീഫോറസ്റ്റ് ബൈ ടൈമും കൊടുത്തിട്ടുണ്ട്. 5 പവർ ലെവൽസ് ആണ് ഇതിന് ഉള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. 255 mm ഗ്ലാസ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. 230 വോൾട്ടാണ് ഇതിനുള്ളത്. 5 പവർ ലെവൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ MRP നോക്കാം. ഇവിടെ 20 ലിറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത് ഏകദേശം 11 കിലോ ആണ് ഇതിൻ്റെ നെറ്റ് വെയിറ്റ് വരുന്നത്. ഇത് ഗ്രോസ് വെയിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 7490 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. അപ്പം നമുക്ക് ഒന്ന് ആമസോണിലും കൂടി ഇതിൻ്റെ MRP ചെക്ക് ചെയ്ത് നോക്കാം. IFBയുടെ MRP വന്നിരിക്കുന്നത് 7190 ആണ്. 6499 രൂപയാണ് ആമസോണിൽ ഇതിൻ്റെ റേറ്റ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഇതിൻ്റെ ഡിസൈന്. ഡിസ്പ്ലേയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ നോബിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോബ് നമുക്ക് ഇവിടെ പവർ കാണാൻ സാധിക്കും. നോബ് നമുക്ക് തിരിച്ചുകൊണ്ട് ലോയിലേക്കോ ലോയിലേക്കോ വെറും ലോയിലേക്കോ മീഡിയത്തിലേക്കോ ഹൈയിലേക്കോ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. കുറച്ച് ക്വാളിറ്റി തന്നെയാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. 20 mm ഗ്ലാസ് എന്ന് പറയുന്നത് ഈ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. നല്ല ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് ഈ സോളോ മൈക്രോവേവ് ഓവൻ വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ടൈമർ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ മാക്സിമം ടൈം പറഞ്ഞിരിക്കുന്നത് 35 ആണ്. 35 വരെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോ ഡിഷിനനുസരിച്ച് നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് എൻ്റെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കാൻ വേണ്ടി സാധിക്കും. അതാണ് എൻ്റെ ടൈം. അത് നമ്മൾ കണ്ടതാണല്ലോ നേരത്തെ ബോക്സിൽ തന്നെ കൊടുത്തിരുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലേറ്റ് അതിൻ്റെ ഒപ്പം കിട്ടുന്നതാണ്. ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫുഡൊക്കെ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഫുഡും ഈസിലി നമുക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു മാനുവലും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. IFBയുടെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ കമ്പനിയുടെ ഇൻസ്റ്റാളേഷനും ഒക്കെ ഉണ്ട്. കമ്പനിക്കാർ വന്ന് IFBയുടെ കമ്പനി വന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. ബാക്ക് സൈഡ് നമുക്ക് നോക്കാം. ബാക്ക് സൈഡ് വന്നിരിക്കുന്ന വാർണിംഗ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എത്ര വാൾട്ടാണ് ഉള്ള എല്ലാ ഡീറ്റെയിൽസ് ഇതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പവർ പ്ലഗ് ആണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പവർ പ്ലഗ് ഉള്ളിടത്ത് തന്നെ നിങ്ങൾ ഇത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. IFB എന്ന ബ്രാൻഡ് എപ്പോഴും അവരുടെ ഒരു ക്വാളിറ്റി എപ്പോഴും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്വാളിറ്റി ഇതിലും ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.